ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ട്യൂബർക്കുലോസിസ് അഥവാ TB ഉള്ള ആൾക്കാരിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെ പറ്റിയും ഇത് കണ്ടുപിടിക്കാൻ യൂസ് ചെയ്യുന്ന കോമൺ ലബോറട്ടറി ടെസ്റ്റുകളെ പറ്റിയുമാണ്. മലയാളത്തിൽ ഇതിനെ ക്ഷയരോഗം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ലക്ഷണങ്ങൾ ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ലക്ഷണം കഫ് ലാസ്റ്റ് മോർ ദാൻ 2 weeks, അതായത് 2 ആഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമ. രണ്ടാമത്തെ ലക്ഷണം കഫിംഗ് വിത്ത് മ്യൂക്കസ് ആൻഡ് ബ്ലഡ്, അതായത് ചുമച്ച് കഴിയുമ്പോഴത്തേനും ഈ കഫത്തിൽ മ്യൂക്കസ്, യെല്ലോയിഷ് കളറുള്ള മ്യൂക്കസ്, അതേപോലെ തന്നെ ബ്ലഡിൻ്റെ ഒക്കെ ചെറിയ പ്രസൻസ് കാണിക്കുന്നു. മൂന്നാമത്തേത് ചെസ്റ്റ് പെയിൻ, ചുമയ്ക്കാൻ നേരത്തൊക്കെ എപ്പോഴും നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. നാലാമത്തേത് ലോസ് ഓഫ് ആപ്പിറ്റേറ്റ്, വിശപ്പില്ലായ്മ അനുഭവപ്പെടുന്നു. അഞ്ചാമത്തേത് ചിൽസ്, അതായത് ശരീരം കുളിരുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ആറാമത്തേത് നൈറ്റ് സ്വെറ്റിംഗ്, രാത്രി ആയിട്ടുണ്ടെങ്കിൽ ശരീരം വിയർക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഏഴാമത്തേത് ഫീവർ, ശരീരത്തിൽ എപ്പോഴും ഒരു പനി അനുഭവപ്പെടുന്നു. എട്ടാമത്തേത് ഫറ്റീഗ്, അതായത് എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടുന്നു. ഒമ്പതാമത്തേത് വെയിറ്റ് ലോസ്, നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് ക്രമാതീതമായിട്ട് കുറയുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും TB ഉള്ള ആൾക്കാരിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇനി TB ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്ന കോമൺ ലബോറട്ടറി ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ടെസ്റ്റ് മാൻഡോക്സ് ട്യൂബർക്കുലിൻ സ്കിൻ ടെസ്റ്റാണ്. ഇതിനെ നമ്മൾ കോമൺ ആയിട്ട് മാൻഡോക്സ് ടെസ്റ്റ് എന്ന് അറിയപ്പെടുന്നു. ഇത് മാൻഡോക്സ് ട്യൂബർക്കുലിൻ ആൻറ്റിജൻ നമ്മുടെ ശരീരത്തിൽ സ്കിന്നിൻ്റെ സർഫസിലേക്ക്, കൈയുടെയൊക്കെ സ്കിന്നിൻ്റെ സർഫസിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യപ്പെടുന്നത്. നമ്മുടെ ശരീരത്ത് ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ TB ഉണ്ടെങ്കിൽ അതിനെതിരെയുള്ള ആൻറ്റിബോഡീസും ഉണ്ടാവും. അപ്പോൾ ഈ ആൻറ്റിജൻ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ഇഞ്ചെക്റ്റ് ചെയ്ത സൈറ്റിൽ ഒരു 48 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആൻറ്റിജൻ ആൻറ്റിബോഡി റിയാക്ഷൻ്റെ ഭാഗമായിട്ട് ഒരു ചുവന്ന നിറത്തിൽ ഒരു 5 മില്ലിമീറ്റർ മുകളിൽ വട്ടത്തിൽ ചുവന്ന തടിപ്പ് കാണപ്പെടുന്നു. ഇങ്ങനെ കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവ് റിസൾട്ടാണ്, അതായത് നമ്മുടെ ശരീരത്ത് TB ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതുകൂടാതെ കഫം ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഇതിനെ നമ്മൾ AFB ടെസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്, ആസിഡ് ഫാസ്റ്റ് ബാസില്ലി ടെസ്റ്റ്. ഇത് പ്രധാനമായിട്ടും ഈ ശരീരത്തിൽ ഇതിന് കാരണമായ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. 3 ദിവസത്തെ ഫാസ്റ്റിങ്ങിലുള്ള കഫം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നു. ഇത്തരത്തിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ റിസൾട്ട് പോസിറ്റീവ് കാണിക്കുന്നു. ഇതാണ് പ്രധാനമായിട്ടും കോമൺ ആയിട്ട് ചെയ്യുന്ന ലബോറട്ടറി ടെസ്റ്റുകൾ. അതുകൂടാതെ ചെസ്റ്റ് എക്സ്റേയും ഇതിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നോക്കുന്നു.